ഇനി നമുക്ക് മുരിങ്ങപ്പൂവും അതുപോലെ മുട്ടയും വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. മുരിങ്ങപ്പൂവ് എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ഓരോ പൂവ് ഇതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ട് ആദ്യം ഒരുക്കി വയ്ക്കാം. ഇത് നമുക്ക് മാറ്റി ഓരോന്നെടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ മുരിങ്ങപ്പൂവൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലോണം കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചേക്കണേ. പിന്നെ നമുക്ക് കുറച്ച് ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയും പിന്നെ തേങ്ങയിലേക്ക് കുറച്ച് പച്ചമുളകും ചെറിയ ഉള്ളിയും അതിൽ കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ച് വയ്ക്കണം. അപ്പോൾ അത് ചെയ്യാം. തേങ്ങ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ജീരകം ഇതിട്ടിട്ടൊന്ന് ചതച്ച് വയ്ക്കാം. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അത് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നമുക്കൊരു ഇതിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ കടുക് വറുക്കാൻ ആവശ്യത്തിന് കടുക് വേണം. അതുപോലെ ഞാനൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുളക് വേണം, കറിവേപ്പില വേണം, ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാൻ കത്തിക്കാം. ഞാനൊരു ചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്, ഒരു മൺചട്ടി. അതിലേക്കുള്ളൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയർ പരിപ്പ് അല്ലെങ്കിൽ മസൂർ ദാലോ എന്തായാലും കുഴപ്പമില്ല. പിന്നെ നമ്മളെടുത്ത് വെച്ച ഉണക്കമുളക്, കറിവേപ്പില, ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച ഈ പൂവ് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വേവുന്നതാണ്, അതുകൊണ്ട് ഇതിന് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി നമുക്ക് ചതച്ച് വെച്ച തേങ്ങയും ഉള്ളിയും പച്ചമുളകും ജീരകവും കൂടെ ചതച്ച് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വളരെയധികം വിറ്റാമിൻസ് ഒക്കെ ഉള്ള ഇതാണ് മുരിങ്ങ. അത് മുരിങ്ങയുടെ ഇലയും പൂവും കായും എല്ലാം വളരെ വിറ്റാമിൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കാണുന്ന സംഗതിയാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു വളവും ഒന്നും ഉപയോഗിക്കാണ്ട് ഇരിക്കുന്നൊരു സംഗതിയാണ് മുരിങ്ങയുടെ ഇതൊക്കെ. ഇത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഞാൻ ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഈ മുട്ട ഉപയോഗിക്കാത്തവരാണെന്നെങ്കിൽ, അതിന് വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇത് ഉപയോഗിക്കണ്ട. ഇതിപ്പോൾ ആയിട്ട് 2-3 മിനിറ്റ് അടച്ചു വെച്ച് ഞാനൊന്ന് വേവിച്ചെടുത്തോളൂ. ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലേക്ക് ഒന്ന് പതുക്കെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് നേരം 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് നോക്കാം. നമുക്ക് പതുക്കെ ഒന്ന് ചിക്കി കൊടുക്കാം. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്യാം.
ഇപ്പോൾ മുട്ട ഉപയോഗിക്കാത്തവരാണെങ്കിൽ അത് ചെയ്യണ്ട കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്കത് ഓഫ് ചെയ്തിട്ട് ഉപയോഗിച്ചോളൂ. ഇപ്പോൾ മുട്ട കഴിക്കാത്ത കുട്ടികളുണ്ടാവും, അതുപോലെ ഈ മുരിങ്ങയുടെ പൂവ് കഴിക്കാത്ത ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും. അവർക്ക് ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അവരുടെ ശരീരത്തിന് ഇത് വളരെ നല്ലതാണ്. അവരെന്നല്ല, നമുക്കെല്ലാവർക്കും ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. അത് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കത് വിളമ്പണ പാത്രത്തിലേക്ക് എടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഇതുപോലത്തെ നല്ല ഡിഷസുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. താങ്ക് യു.